സംഭവം നമുക്കൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ടൊരു ഡെറ്റോളിൻ്റെ പാട്ടയാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു കുപ്പി, പിന്നെ അതിനുശേഷം ഒരിത്തിരി വെള്ളം, പിന്നെ ടിഷ്യൂ, പിന്നെ പാത്രം. നമുക്കൊരു കുപ്പിയിലേക്ക് ആദ്യമേ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ആ കുപ്പിയിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ടിഷ്യൂ എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ടിഷ്യൂ അതിനകത്തേക്ക് ഒട്ടിപ്പിടിച്ച് നിൽക്കണം ആ വെള്ളത്തിൻ്റെ ഇതുകൊണ്ട്. സോ കുറച്ച് നേരം വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിനെ ഇളക്കി കൊടുക്കാൻ നമുക്കൊന്ന് കമത്തി നോക്കാം. വെള്ളം പോലില്ല, വെള്ളം അതിനകത്ത് തന്നെ നിൽക്കാൻ ടിഷ്യൂവിൻ്റെ ഒരു അത് പിടിച്ച് നിർത്തിയേക്കുവാണ്. ഇപ്പം ഞാൻ പ്രസ് ചെയ്തപ്പോഴാണ് വീഴാൻ പോകുന്നത്. നമുക്കൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. സൂപ്പർ. സോ ഇനി ഇതിനകത്ത് എക്സ്പെരിമെൻറ്റ് വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിലോ അല്ലാത്ത ഏതെങ്കിലും പ്ലെയിൻ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വരുന്നൊരു കാര്യം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ ഇട്ടേക്കുന്ന വീഡിയോ എല്ലാം കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞങ്ങളെ